ണക്കിന് വർഷങ്ങളായി എല്ലാ ജാതികളെയും മതങ്ങളെയും സ്വീകരിക്കുന്ന ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു അമ്പലമുണ്ടോ? ഒരു ഇസ്ലാമിക് ഷ്രൈന അമ്പലത്തിനുള്ളിലുണ്ട്. ആലോചിച്ച് നോക്കൂ, വാവരസ്വാമി ബാബർ സ്വാമിക്ക് വെച്ചു കൊടുത്തൊരു നടയുണ്ട്. ഞങ്ങളെല്ലാം പ്രാർത്ഥനാപൂർവ്വം പോകുമ്പം ആർത്തിങ്കൽ വെളുത്തച്ഛൻ ക്രിസ്ത്യൻ പള്ളിയാണ്, ഇപ്പം ബസലിക്കയാണ്. ആ ബസലിക്കയിൽ പോയി ഇസ്ലാമിക പള്ളിയിൽ പോയി തൊഴുതു വരുന്ന പണ്ടേ ജാതീയത തൊട്ടുകൂടായ്മ ഇല്ലാത്തതെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയ ഈ ക്ഷേത്രം, ആ ക്ഷേത്രത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓർക്കണം, നമ്മൾ ക്ഷേത്രം ക്ഷേത്രപ്രവേശനത്തെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ വിഷയം സ്ത്രീകൾക്ക് പ്രവേശിക്കാമോ എന്നുള്ളതാണ്. അല്ല, 10-നും 50-നും വയസ്സിനിടയിലുള്ള സ്ത്രീകൾക്ക് പ്രവേശിക്കാമെന്നുള്ള നമ്മുടെ കയ്യിൽ ഈ എന്താ പറയുക, ഇതിന്റെ ആധികാരിക ഗ്രന്ഥങ്ങളുണ്ട്. ഇത് സംസ്കൃതത്തിലാണ്, രാഹുൽ ഈശ്വറിന് മനസ്സിലാവോ എന്നറിയില്ല, കാരണം ഇവർക്കിപ്പോ ഈ ഭാഷ അന്യമാണ്. ഇരിക്കട്ടെ, അതുകൊണ്ട് നമുക്കിതിൽ ഉദ്ധരിക്കാം. കേവലം ശബരിമലയിലെ വിഗ്രഹമാണ് ഇവരെ സംബന്ധിച്ച് അയ്യപ്പൻ എന്നത്, കാരണം അതല്ല. സന്ദീപാനന്ദഗിരിയുടെ വാദം പ്രജ്ഞാവാദം എന്ന് പറയും, കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ വലിയ വലിയ വാക്കുകളും ഗ്രന്ഥങ്ങളും സംസ്കൃതമൊക്കെ കാണിച്ച് പേടിപ്പിക്കുക. നിങ്ങൾക്കാർക്കത് മനസ്സിലാവില്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഈ നമ്പറുകളൊക്കെ ഉണ്ടെന്ന് പറയുക. ഈ സ്വാമി കുറച്ച് നാൾ മുമ്പ് ഇവർ പോകരുത് എന്ന് പറഞ്ഞ എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. കാവ്യയോട് ബഹുമാനമുള്ളതുകൊണ്ട് ഞാനത് ഡിസ്പ്ലേ ചെയ്യുന്നില്ല, വേണമെങ്കിൽ ചെയ്യാം. പറഞ്ഞാണോ സ്വാമി? ശാസ്ത്രീയമായ എവിഡൻസോടെ സംസാരിക്കാവോ? ശ്രീ സന്ദീപാനന്ദഗിരി സംസാരിച്ചതിന്റെ വീഡിയോയും 1:45 മുതൽ 2:14 വരെ താളത്തിൽ വലിയ കാര്യം പറഞ്ഞ് സംസ്കൃതം പറഞ്ഞിട്ട് തെള്ളിയിട്ട് കാര്യമില്ല. നമുക്ക് സത്യസന്ധ വേണം. അദ്ദേഹത്തെ ഒരു മനുഷ്യൻ നാട്ടുകാരുടെ ഇടയ്ക്ക് തെറ്റിദ്ധാരണ പരത്തരുത്. കൈയടി കിട്ടാനായിട്ട് ഇവരെ കയറ്റരുത് എന്ന് പ്രസംഗിച്ചു. അതിന്റെ വീഡിയോ വൈറലായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ അദ്ദേഹം വേറൊരു സെക്ഷന്റെ കൈയടി നേടാനായിട്ട് ഇവരെ കയറ്റണമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നു. ഇത്തരം മനുഷ്യരൊക്കെ ഭഗവത്ഗീതയൊക്കെ പിടിച്ച് നാട്ടുകാരെ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത്ര വലിയ അപമാനം വലുതുകൊണ്ടോ നമ്മുടെ ഈ സന്യാസി? നോ, ഈ ഗ്രന്ഥം കാണിച്ച് സംസ്കൃതം കാണിച്ച് ഭയപ്പെടുത്തരുത്. നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു, അതാണ് ശാസ്ത്രം എന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ വേറെ ശാസ്ത്രം കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങൾ, ഞാൻ പറയട്ടെ, നിങ്ങളെ പോലെയുള്ള സന്യാസിമാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രസംഗിക്കാനുള്ള വേദി ഒരുക്കുകയും പന്തൽ പണിയുകയും ശാപ്പാട് കൊടുക്കുകയും ചെയ്യുന്ന സാധാരണ ഹിന്ദുവാണ് ഞാൻ. എന്നെ നിങ്ങൾ രണ്ടു വശത്തു നിന്നും വർത്തമാനം പറഞ്ഞ് ഒരുമാതിരി നാണം കെടുത്തരുത്. 50 വർഷമായി ഞാൻ ഹിന്ദു സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന് ഒരു കമ്മിറ്റ്മെന്റും ക്ഷേത്രങ്ങളോടോ സമാജത്തോടോ ഇല്ല. ആകാശത്ത് ഗുരുവാണം അടിച്ച് കൈയ്യടി നേടാനായിട്ടുള്ള ചില നമ്പറുകളാണ് ഈ സ്വാമി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ട്, എന്റെ കയ്യിൽ ഇരിക്കുന്ന വാർഡ് ആൻഡ് കോർണറും ഹൈക്കോടതി വിധിയുമാണ്. സ്വാമിക്ക് മനസ്സിലാവോ എന്നറിയില്ല, കാര്യം ലീഗലാണ്, തെള്ളു മാത്രമല്ല. മോഹൻദാസിനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്കിനോട് ഞാൻ വിനീതമായി വിയോജിച്ചോട്ടെ, ഇത് പ്രജ്ഞാവാദം ഒന്നുമല്ല, ഇതിനെ തള്ളെന്ന് പറയും. സാധാരണ നമ്മൾ ഇംഗ്ലീഷിൽ ഗ്യാസ് എന്നും സാധാരണ പക്ഷേ തള്ളെന്നും പറയും. സ്ത്രീകളെ ശബരിമലയിൽ കയറ്റണമെന്നുള്ള കൺസെൻസസ് ഉണ്ടാക്കാൻ കഴിഞ്ഞ 10 വർഷമായിട്ട് ശ്രമിച്ച് ഏകദേശം സക്സീഡ് ചെയ്തവനാണ് ഞാൻ. എന്റെ അഭിപ്രായം അത് തന്നെയാണ്. പക്ഷേ ഈ സ്വാമിയും ഈ ഗീതാനസറും പോലുള്ളവരെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുകയാണ് ഇവരുടെ ഈ പ്രജ്ഞാവാദം കൊണ്ട്, ഈ തട്ടിപ്പ് കൊണ്ട്. ഇന്നിപ്പോ ഞാൻ നാട്ടുകാരെ ഫേസ് ചെയ്യുമ്പോഴുണ്ടല്ലോ, ഇവരുടെ വാക്കുകൾ എടുത്തിട്ട് എന്നോട് തിരിച്ചടിക്കുക നാട്ടുകാര്. ാണ് ശബരിമലയിൽ യുവതികളെ കയറ്റാത്തത്, എന്താണ് അതിന്റെ തെളിവ്? അതാണല്ലോ ക്രക്സ്. ശബരിമല യുവതികളെ കയറ്റാത്തതിന് 3 കാരണങ്ങളാണ്. 1, നൈഷ്ഠിക ബ്രഹ്മചര്യ പ്രതിഷ്ഠ. 2, നൈഷ്ഠിക ബ്രഹ്മചര്യ പ്രതിഷ്ഠ. 3, നൈഷ്ഠിക ബ്രഹ്മചര്യ പ്രതിഷ്ഠ. തെളിവ്, 1991 ഏപ്രിൽ 5 ജസ്റ്റിസ് മാരാർ പരിപൂർണൻ ബെഞ്ച് നൂറ്റാണ്ടുകളായി നിന്ന ഈ ആചാരം ശരിയാണെന്നും മറ്റും വാദിച്ചു. അതിന്റെ തെളിവ് ബ്രിട്ടീഷുകാരുടെ വാർഡ് ആൻഡ് കോർണർ റിപ്പോർട്ട് പേജ് നമ്പർ 136, 137. എന്തെങ്കിലും എവിടെങ്കിലും എഴുതി വെച്ച ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും അവർക്ക് ഇഷ്ടമുള്ള വ്യാഖ്യാനമൊന്നുമല്ല. ഐ എം ടോക്കിംഗ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഐ എം ടോക്കിംഗ് ലോ. ഞാൻ ലീഗലി സംസാരിക്കുകയാണ്, ഏതെങ്കിലും ഒരു ഫിലോസഫറിന്റെ വാക്കുകളൊന്നുമല്ല. പരമോന്നത നീതിപീഠം പരിഗണിക്കേണ്ട, ഇതൊന്നും വേണ്ട രീതിയിൽ നമുക്ക് കോടതി ഉണർത്താൻ കഴിഞ്ഞില്ല. അതാണ് 2. പിന്നെ ഒരു പെട്ടെന്ന് തീർക്കാം, മുസ്ലിം സ്ത്രീകൾ ആദ്യം പള്ളിയിൽ കയറട്ടെ, ഇത് നമ്മുടെ വാദഗതി അല്ല. ക്രിസ്ത്യൻ സ്ത്രീകൾ ആദ്യം പള്ളിയിലച്ഛന്മാരാവട്ടെ, ഇത് നമ്മുടെ വാദഗതി അല്ല. അതായിക്കോട്ടെ, അതെ, ഞങ്ങൾക്ക് സട്ടിൽ വ്യത്യാസമുണ്ട്. ശബരിമലയുടെ യാത്രാ ബുദ്ധിമുട്ടുകൾ കാരണമാണെങ്കിൽ 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്കല്ലേ ബുദ്ധിമുട്ട്? അയ്യപ്പനും ശാസ്താവും തമ്മിലുള്ള വ്യത്യാസം പോലും ഇല്ല. ശാസ്താവാണ് ആദിമ മൂർത്തി, ശാസ്താവിനാണ് പൂർണ പുഷ്കല 2 ഭാര്യമാർ, അയ്യപ്പനാണ് മൈഷ്ഠിക ബ്രഹ്മചാരി. ബ്രഹ്മചാരി എന്ന പദത്തിന്റെ അർത്ഥം എന്താ? ബ്രഹ്മത്തിൽ ചരിക്കുന്നവൻ. അത്തരം പറയുന്നത് 150 രൂപയ്ക്ക് ആർക്കും കാവ്യ മേടിച്ചിട്ട് സന്യാസിയാൻ കഴിയുന്ന ഒരാളെ അല്ല. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 4th ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മുഖർജിയെ കോട്ട് ചെയ്ത് എന്താണ് നൈഷ്ഠിക ബ്രഹ്മചര്യം? നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയം പിൻവലിച്ച്, എതിർലിംഗത്തോട് സാമീപ്യത്തിൽ നിന്ന് പിൻവലിച്ച്, യാതൊരു തരത്തിലുള്ള ഇന്റലിജൻസ് ഇല്ലാതിരിക്കുന്ന വ്യക്തി, ഏതെങ്കിലും ഒരു സന്യാസിയോ പുരോഹിതനോ അല്ല ഇന്ത്യയുടെ സുപ്രീം കോടതിയിലെ 4th ചീഫ് ജസ്റ്റിസ് മുഖർജിയെ കോട്ട്.